वन्देऽहं श्रीगुरु श्रीयुतापदकमलं श्रीगुरु वैष्णवांश श्रीरूपं सकलजातं सगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादां सगणललितां श्रीविशाखान्वितां हे कृष्णकरुणा सिन्धु दीनबन्धु जगत्पते गोपेश गोपिका कान्ता राधा कान्त नमस्ते काञ्चन गौरांगी श्रीराधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिय वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्यः च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। पञ्चतत्त्वात्मकं कृष्णं भक्तरूपासुरूपकं भक्तावतारं भक्ताख्यां नमामि भक्तिशक्ति नित्यानन्दमहं नौमि सर्वानन्दकरं परं हरिनामप्रदं देवम् अवधूतशिरोमणि नमो महावदिन्याय कृष्णप्रेमप्रदायते कृष्णाय कृष्णचैतन्यानाम्ने गौरतिशरणं नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्तस्वामिने नमस्ते सारस्वते देवे गौरवाणि प्रचारिणे निर्विशेषशून्यवादी पाश्चात्यदेशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे गुरुवे गौरचंद्राय राधिकाय तदालये कृष्णाय कृष्णभक्ताय भक्ताय प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे हरे हरे कृष्ण। मदेग बंधो मत्संगिन मद्गुरो मन्महादना मन्निष्ठारग मद्भाग्या मदानंदा नमोस्तुते। ग्रंथराज श्रीमद् भागवतम की जय। श्रीमद् भागवतम षष्ठ स्कंदम अष्टम अध्याയം ശ്ലോകം 24. ഓക്കെ, നമ്മൾ ഇന്നലെ അവസാനമായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നതിൽ പറയുന്നത് ഭഗവാന്റെ കയ്യിലുള്ള സുദർശന ചക്രം അല്ലെ എല്ലാ അനർത്ഥങ്ങളെയും ഇല്ലാതാക്കി തീർക്കട്ടെ എന്നാണ് പറയുന്നത്. പരമദിവകൃഷ്ണനായ ഭഗവാനാൽ പ്രയോഗിക്കപ്പെട്ടതും എല്ലാ ദിക്കുകളിലും ഭ്രമണം ചെയ്യുന്നതുമായ ചക്രത്തിന് യുഗാന്ത്യത്തിലെ സംഹാരാഗ്നി പോലെ വിനാശകരമായ വിളമ്പുകളുണ്ട്. കാറ്റിന്റെ സഹായത്തോടെ അഗ്നിജ്വാല കരീലകളെ ദഹിപ്പിച്ച് ശാമ്പലാക്കുന്നത് പോലെ ആ സുദർശന ചക്രം എന്റെ ശത്രുക്കളെ ദഹിപ്പിച്ചു ശാമ്പലാക്കട്ടെ. 24-ാമത്തെ ശ്ലോകം മുതൽ സ്ക്രീന് കാണാലോ അല്ലെ? ഹരേ കൃഷ്ണ. കാണാം രുചി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗദേ അസ്നി സ്പർശന വിസ്ഫുലിംഗേ നിഷ്പിണ്ഡി നിഷ്പിണ്ഡ്യജിത പ്രിയാസി കൂഷ്മാണ്ഡവൈനാഗയശരശോ ഭൂതഗ്രഹാചൂർണയശൂർണയാരിൻ. ഗദേ അസ്നി സ്പർശന വിസ്ഫുലിംഗേ നിഷ്പിണ്ഡി നിഷ്പിണ്ഡ്യജിത പ്രിയാസി കൂഷ്മാണ്ഡവൈനായകയശരശോ ഭൂതഗ്രഹാം ചൂർണയാരിൻ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ ഹൃദേ അസ്നി സ്പർശന വിസ്ഫുലിംഗേ നിഷ്പിണ്ഡി നിഷ്പ്യണ്ഡ്യജിത പ്രിയാസി കൂഷ്മാണ്ഡവൈനായകയശരശോ ഭൂതഗ്രഹാം ചൂർണയാരിൻ. ഹൃദേ അസ്നി സ്പർശന വിസ്ഫുലിംഗേ നിഷ്പിണ്ഡി നിഷ്പ്യണ്ഡ്യജിത പ്രിയാസി കൂഷ്മാണ്ഡവൈനായകയശരശോ ഭൂതഗ്രഹാം ചൂർണയാരിൻ. ഹരേ കൃഷ്ണ പ്രഭുജി. അംബിക ശ്രീദേവദാസ് മാതാജി ചൊല്ലിക്കൊള്ളുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഗദേശനിസ്പർശനമിസ്ഫുലിംഗേ നിഷ്പിണ്ഡ്യജിത പ്രിയാസി കൂഷ്മാണ്ഡവൈനായക യക്ഷരക്ഷോ ഭൂതഗ്രാഹാംശ്ചൂർണയ ചൂർണയാരീൻ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. മാരുതിശ്യാമതി മാതാജി ചൊല്ലിക്കൊള്ളുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗതേ അസനിസ്പർശന വിസ്ഫുലിംഗേ നിഷ്പിണ്ഡ്യജിത പ്രിയാസി കൂഷ്മാണ്ഡവൈനായകരക്ഷോ ഭൂതഗ്രഹാം ചൂർണയാരിൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമേന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗതേ അശനിസ്പർശന വിസ്ഫുലിംഗേ നിഷ്പിണ്ഡ്യജിത പ്രയാസി കുഷ്മാണ്ഡവൈനായക യക്ഷരക്ഷോ ഭൂതഗ്രഹാം ചൂർണയാരിൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സലശാജി മാതാജി ചൊല്ലിക്കൊള്ളുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗദേശ നിസ്പൃശന വിസ്ഫുലിംഗേ നിഷ്പിണ്ഡ്യജിത പ്രിയാസി കൂഷ്മാണ്ഡവൈനായക യക്ഷരക്ഷോ ഭൂതഗ്രാഹാം ചൂർണയാരിൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയനാഥ് മാതാജി ചൊല്ലിക്കൊള്ളുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗദേശ നിസ്പർശന വിസ്ഫുലിംഗേ നിഷ്പിണ്ഡ്യജിപ്രിയാസി കുഷ്മാണ്ഡവൈനായക യക്ഷരക്ഷോ ഭൂതഗ്രാഹാം ചൂർണയാരിൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സീതാരാമൻ ഉണ്ണി മാതാജി ചൊല്ലിക്കൊള്ളുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗദേശ നിസ്പർശന വിസ്ഫുലിംഗേ നിഷ്പിണ്ഡ്യജിത പ്രിയാസി കൂഷ്മാണ്ഡവൈനായക യക്ഷരക്ഷോ ഭൂതഗ്രഹാം ചൂർണയാരീൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി ചൊല്ലിക്കൊള്ളുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗദേശ നിസ്പൃശന വിസ്ഫുലിംഗേ നിഷ്പിണ്ഡ്യജിത പ്രിയാസി കുഷ്മാണ്ഡവൈനാക യക്ഷരക്ഷോ ഭൂതഗ്രഹ ചൂർണയാരിൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലിക്കൊള്ളുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗദേശനിസ്പർശന വിസ്ഫുലിംഗേ നിഷ്പിണ്ഡ്യജിത പ്രിയാസി കൂഷ്മാണ്ഡവൈനായക യക്ഷരക്ഷോ ഭൂതഗ്രാഹാം ചൂർണയാരിൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി ചൊല്ലിക്കൊള്ളുന്നു. ഹരേ കൃഷ്ണ പ്രഭുജേ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്പർശന വിസ്ഫുലിംഗേ നിഷ്പിണ്ഡ്യജിത പ്രിയാസി കുഷ്മാണ്ഡവൈനായക യക്ഷരക്ഷോ ഭൂതഗ്രാഹാം ചൂർണയാരിൻ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ശാരദ ശുഭാസന ദേവദാസ് മാതാജി ചൊല്ലിക്കൊള്ളുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗദേശ നിസ്പർശന വിസ്ഫുലിംഗേ നിഷ്പിണ്ഡ്യജിത പ്രയാസി കുഷ്മാണ്ഡവൈനായക യക്ഷരക്ഷോ ഭൂതഗ്രഹാം ചൂർണയാരിൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി ചൊല്ലിക്കൊള്ളുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗദേ അശനിസ്പർശന വിസ്ഫുലിംഗേ നിഷ്പിണ്ഡ്യജിത പ്രിയാസി കൂഷ്മാണ്ഡവൈനായക യക്ഷരക്ഷോ ഭൂതഗ്രാഹാം ചൂർണയാരിൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സിന്ധു സിക്ക മാതാജി ചൊല്ലിക്കൊള്ളുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം ഹരേ നമോ ഭഗവതേ വാസുദേവായ. ഗദേ അശ്നിസ്പർശന വിസ്ഫുലിംഗേ നിഷ്പിണ്ഡ്യജിത പ്രിയാസി കുഷ്മാണ്ഡവൈനായക യക്ഷരക്ഷോ ഭൂതഗ്രാഹാം ചൂർണയാരീൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സ്വർണ്ണപ്രഭ മാതാജി ചൊല്ലിക്കൊള്ളുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ.
യദേ അശനി സ്പർശന വിസ്ഫുലിംഗേ നിഷ്പിണ്ഡ്യജിതപ്രിയാസി കൂഷ്മാണ്ഡവൈനായകയക്ഷരക്ഷോ ഭൂതഗ്രാഹാം ചൂർണയാരീൻ. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഉഷാ നായർ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗദേശ നിസ്പർശന വിസ്ഫുലിംഗേ നിഷ്പിണ്ഡ്യജിതപ്രയാസി കുഷ്മാണ്ഡവൈനായകയക്ഷരക്ഷോ ഭൂതഗ്രഹാം ചൂർണയാരീൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അനന്തകുമാരി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗദേശ നിസ്പർശന വിസ്ഫുലിംഗേ നിഷ്പിണ്ഡ്യജിതപ്രിയാസി കൂഷ്മാണ്ഡവൈനായകയക്ഷരക്ഷോ ഭൂതഗ്രഹാം ചൂർണയാരീൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സൗമിത്ര ശാന്തി പ്രഭുദേവ ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. പ്രഭുജി. പ്രണാം പ്രഭുജി. ഗദേശ നിസ്പർശന നിസ്ഫുലിംഗേ നിഷ്പിണ്ഡ്യാജിതപ്രിയാസി കൂഷ്മാണ്ഡവൈനായകയക്ഷരക്ഷോ ഭൂതഗ്രാഹാം ചൂർണയാരീൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗദേശ നിസ്പർശന വിസ്ഫുലിംഗേ നിഷ്പിണ്ഡ്യജിതപ്രിയാസി കൂഷ്മാണ്ഡവൈനായകയക്ഷരക്ഷോ ഭൂതഗ്രഹാം ചൂർണയാരീൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പൊ മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ ചൊല്ലാൻ നമുക്ക് വിവർത്തനം നോക്കാം. പരമദിവ്യത്വ പുരുഷനായ ഭഗവാന്റെ കയ്യിലുള്ള അല്ലയോ ഗദേ, നീ ഇടിമിന്നൽ പോലെ ശക്തമായ അഗ്നിസ്ഫുലിംഗങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നു. നീ ഭഗവാനെ അങ്ങേയറ്റം പ്രിയങ്കരനുമാണ്. ഞാനും അദ്ദേഹത്തിന്റെ വൃത്യനാണ്. ആയതിനാൽ കൂഷ്മാണ്ഡരെന്നും വൈനായകരെന്നും യക്ഷരെന്നും രക്ഷസ്സുകളെന്നും ഭൂതങ്ങളെന്നും ഗ്രഹങ്ങളെന്നും അറിയപ്പെടുന്ന പൈശാചികരെ കഷ്ണങ്ങളായി ഛേദിക്കുന്നതിന് എന്നെ സഹായിച്ചാലും ദയവായി അവരെ പൊടിച്ചു കളയുക. പ്രഭുപാദയ്ക്ക് ജയ്. ഭഗവാന്റെ കയ്യിലുള്ള ഗദയെ കുറിച്ചിട്ടാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞത് അല്ലെ. ഗദ മറ്റുള്ള എല്ലാ ദുഷ്ടശക്തികളിൽ നിന്നും എന്നെ സംരക്ഷിക്കണമെന്ന്. നേരത്തെ ചക്രത്തെ കുറിച്ചും പറയുകയുണ്ടായി അല്ലെ, എല്ലാ ശത്രുക്കളെയും നിഗ്രഹിക്കുന്നതിനായിട്ട്. 25-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വം യാതുദാന പ്രമദ പ്രേത മാതൃ പിശാച വിപ്രഗ്രഹ ഘോര ദൃഷ്ടീൻ ധരേന്ദ്രവിദ്രാവയ കൃഷ്ണപൂരിതോ ഭീമസ്വനോ ഹരേർ ഹൃദയാനി കമ്പയൻ. ത്വം യാതുദാന പ്രമദ പ്രേത മാതൃ പിശാച വിപ്രഗ്രഹ ഘോര ദൃഷ്ടീൻ ധരേന്ദ്രവിദ്രാവയ കൃഷ്ണപൂരിതോ ഭീമസ്വനേരേർ ഹൃദയാനി കമ്പയൻ. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വം യാതുദാന പ്രമദ പ്രേത മാതൃ പിശാച വിപ്രഗ്രഹ ഘോര ദൃഷ്ടീൻ ഹരേന്ദ്രവിദ്രാവയ കൃഷ്ണപൂരിതോ ഭീമസ്വനോരേ ഹൃദയാനി കമ്പയൻ. നേരത്തെ ചൊല്ലാൻ ബാക്കിയുള്ളവരെ ചൊല്ലും. ശാന്തദേവി മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സൗമ്യാതുതാര പ്രമദ പ്രേതമാതൃ പിശാച വിപഗ്രഹ ഘോര ദൃഷ്ടി ധരേന്ദ്ര വിദ്രവായ കൃഷ്ണപൂരിതോ
ഭീമസനോരേർ ഹൃദയാനി കമ്മയൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. രത്ന ശശിധരൻ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വം യാദുദാന പ്രഥമ പ്രേതമാതൃ പിശാച വിപ്രഗ്രഹ ഘോരദൃഷ്ടീൻ ധരേന്ദ്ര വിദ്രാവയ കൃഷ്ണപൂരിതോ ഭീമസ്വനോ ഹരേ ഹൃദയാനി കമ്പ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഹരേ കൃഷ്ണ. ഗീതാസി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വം യാദുധാന പ്രമഥ പ്രേതമാതൃ പിശാച വിപ്രഗ്രഹ ഘോരദൃഷ്ടീൻ ധരേന്ദ്ര വിദ്രാവയ കൃഷ്ണപൂരിതോ ഭീമസ്വനോരേർ ഹൃദയാനി കമ്പയൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സാവിത്രി ശ്രീ ദേവദാസി മാതാജി. ഹരേ ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വം യാദുദാന പ്രമദ പ്രേതമാതൃ പിശാച വിപ്രഗ്രഹോരദൃഷ്ടീൻ നരേന്ദ്ര വിദ്രാവയ കൃഷ്ണപൂരിതോ ഭീമസ്വനേർ ഹൃദയാനി കമ്പയൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയശ്വരി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വം യാദുധാന പ്രമദ പ്രേതമാതൃ പിശാച വിപ്രഗ്രഹ ഘോരദൃഷ്ടീൻ ഹരേന്ദ്ര വിദ്രാവയ കൃഷ്ണപൂരിതോ ഭീമസ്വനോ ഹരേർ ഹൃദയാനി കമ്പയൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭാരതീയ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വം യാദുധാന പ്രമദ പ്രേതമാതൃ പിശാച വിപ്രഗ്രഹ ഘോരദൃഷ്ടീൻ ധരേന്ദ്ര വിദ്രാവയ കൃഷ്ണപൂരിതോ ഭീമസ്വനേർ ഹൃദയാനി കമ്പയൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശോഭാപ്രതി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വം യാദുദാന പ്രമദ പ്രേതമാതൃ പിശാച വിപ്രഗ്രഹ ഘോരദൃഷ്ടീൻ ധരേന്ദ്ര വിദ്രാവയ കൃഷ്ണപൂരിതോ ഭീമസ്വനോ ഹരേ ഹൃദയാനി കമ്പയൻ. ഹരേ കൃഷ്ണ. ശോഭ വിജയ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വം യാദദാനോ പ്രമദ പ്രേതമാതുർ പിശാച വിപ്രഗ്രഹോരദൃഷ്ടീം ധരേന്ദ്ര വിദ്രാവയ കൃഷ്ണപൂരിതോ ഭീമസ്വനോ ഹരേ ഹൃദയാനി കമ്പയൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വസന്ത മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വം യാതുദാന പ്രമദ പ്രേതമാതൃ പിശാച വിപ്രഗ്രഹ ഘോരദൃഷ്ടീൻ നരേന്ദ്ര വിദ്രാവയ കൃഷ്ണപൂരിതോ ഭീമസ്വനോ ഹരേർ ഹൃദയാനി കമ്പയൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശ്രീജാജി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വം യാതുധാന പ്രഥമ പ്രേതമാതൃ പിശാച വിപ്രഗ്രഹ ഘോരദൃഷ്ടീൻ ധരേന്ദ്ര വിദ്രാവയ കൃഷ്ണപൂരിതോ ഭീമസ്വേനോരേർ ഹൃദയാനി കമ്പയൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പിന്നെ വേറെ ആരുണ്ട്? പിന്നീട് വരുന്ന ശ്ലോകങ്ങൾ ചൊല്ലാം. ഇതിന്റെ വിവർത്തനം. അലയോ ഭഗവാന്റെ കരത്തിലുള്ള പാഞ്ചജന്യം, ശംഖങ്ങളിൽ ശ്രേഷ്ഠനായവനെ, നീ എല്ലായ്പ്പോഴും ഭഗവാൻ കൃഷ്ണന്റെ ശ്വാസത്താൽ പൂരിതമാണ്. അതിനാൽ നീ ഭയാനകങ്ങളായ ശബ്ദസ്പന്ദനങ്ങൾ സൃഷ്ടിച്ച് രാക്ഷസരെയും പ്രമദരെയും പ്രേതങ്ങളെയും പിശാചുക്കളെയും ഘോരനേത്രങ്ങളോട് കൂടിയ ബ്രാഹ്മണ പ്രേതങ്ങളെയും പോലുള്ള ശത്രുക്കളുടെ ഹൃദയങ്ങളെ വിറപ്പിക്കുന്നു. ഭഗവാന്റെ കയ്യിലുള്ള പാഞ്ചജന്യങ്ങളെ അതിനോടാണ് പ്രാർത്ഥിക്കുന്നത്.
26-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വം ദിക്മദാരാസിവരാരി സൈന്യ മീശ പ്രയുക്തോ മമ ചിന്തി ചിന്തി ശശൂംഷി ചർമ്മൻ ശതചന്ദ്രചാതയാ നിശാമകോനാം ഹരപാവചക്ഷുഷാം. ത്വം ദിക്മദാരാസിവരാരി സൈന്യം ഈശ പ്രയുക്തോ മമ ചിന്തി ചിന്തി ശശൂംഷി ചർമ്മൻ ശതചന്ദ്രചാതയാ നിശാമകോനാം ഹരപാവചക്ഷുഷാം. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും ഒരു പ്രാവശ്യം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വം ദിക്മദാരാസിവരാരി സൈന്യം ഈശ പ്രയുക്തോ മമ ചിന്തി ചിന്തി ശശൂംഷി ചർമ്മൻ ശതചന്ദ്രചാതയാ നിശാമകോനാം ഹരപാവചക്ഷുഷാം. അല്ലയോ മൂർച്ചയേറിയ വാളുകളുടെ രാജാവ്, നീ പരമദിവ്യ കൃഷ്ണനായ ഭഗവാനാൽ നിയോഗിക്കപ്പെട്ടവനാണ്. ദയവായി എന്റെ ശത്രുക്കളുടെ ഭടന്മാരെ ഛേദിക്കുക. ദയവായി അവരെ ഖണ്ഡങ്ങളാക്കുക. ചന്ദ്രവൃത്തങ്ങൾ പോലെ പ്രകാശിക്കുന്ന ഒരു 100 പുള്ളികളുള്ള അലയോ പരിചയി ശത്രുക്കളുടെ പാപപങ്കിലമായ നേത്രങ്ങളെ മറച്ചാലും അവരുടെ പാപപൂർണങ്ങളായ കണ്ണുകൾ ചുവഞ്ഞെടുത്താലും വാളും പരിചയോടും പ്രാർത്ഥനകളാണ്. 27-28 ശ്ലോകങ്ങൾ ഒരുമിച്ചാണ്. അപ്പൊ പറ്റുമെങ്കിലേ അതിനൊക്കെ വെച്ചാൽ അത് ആ പ്രാർത്ഥനകൾ 35 ഉള്ളത്. നാളെ നരസിംഹ ചതുർദശി ആയതുകൊണ്ട് നമുക്ക് നരസിംഹനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചർച്ച പറ്റുമെങ്കിൽ നമുക്ക് ഇന്ന് ഇത് മുഴുവനായിട്ട് എടുക്കാം, 35 വരെ. പിന്നെ ഫലശ്രുതി പിന്നീട് വരുന്ന ദിവസം എടുക്കാം. ഓക്കെ. അപ്പോൾ 27-28 ശ്ലോകങ്ങൾ ഒരുമിച്ചാണ്. നമോ ഭഗവതേ വാസുദേവായ. യന്നോ ഭയം ഗ്രഹേഭ്യോ അഭൂത് കേതുഭ്യോ നൃഭ്യ ഏവ ച സരീസൃപേഭ്യോ ദംശിഭ്യോ ഭൂതേഭ്യോ അഹോഭ്യ ഏവ ച സർവേണ്യാതാനി ഭഗവൻ നാമരൂപാനുകീർത്തനാത് പ്രായന്തു സംശയം സദ്യോ യേന ശ്രേയ പ്രദീപകഃ. യന്നോ ഭയം ഗ്രഹേഭ്യോ അഭൂത് കേതുഭ്യോ നൃഭ്യേവ ച സരീസൃപേഭ്യോ ദ്രംഷ്ടൃഭ്യോ ഭൂതേഭ്യോ മഹോഭ്യ ഏവ ച സർവാണ്യേതാനി ഭഗവൻ നാമരൂപാനുകീർത്തനാത് പ്രായന്തു സംശയം സദ്യോ യേന ശ്രേയ പ്രദീപകഃ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. യന്നോ ഭയം ഗ്രഹഭ്യോ അഭൂത് കേതുഭ്യോ നൃഭ്യേവ ച സരീസൃപേഭ്യോ ദ്രംഷ്ടൃഭ്യോ ഭൂതേഭ്യോ അഹോഭ്യ ഏവ ച
സർവാണ്യേതാനി ഭഗവൻ നാമരൂപാനുകീർത്തനാത് പ്രായന്തു സംശയം സദ്യോ യേന ശ്രേയ പ്രദീപകഃ. ഹരേ കൃഷ്ണ. ഓക്കെ, വർത്തനം. പരമദിയോത്ത കൃഷ്ണായ ഭഗവാന്റെ അതീന്ദ്രിയ നാമരൂപ ഗുണങ്ങളെയും അനുസാരികളെയും മഹത്വപ്പെടുത്തുന്നതിലൂടെ ദോഷഗ്രഹങ്ങൾ, ധൂമകേതുക്കൾ, ദുർജനങ്ങൾ, സർപ്പാദികൾ, കടുവ, ചെന്നായി മുതലായ വന്യമൃഗങ്ങൾ, ഭൂതപ്രേതാദികൾ തുടങ്ങിയവകളിൽ നിന്നും ഞങ്ങൾ സംരക്ഷിക്കപ്പെടട്ടെ. ഭൂതങ്ങളിൽ നിന്നും, ഭൂമി, ജലം, അഗ്നി, വായു മുതലായ ഭൗതിക ഘടകങ്ങളിൽ നിന്നും, ഇടിമിന്നലിൽ നിന്നും, ഞങ്ങൾ ചെയ്തു പോയ പാപങ്ങളിൽ നിന്നും അത് ഞങ്ങളെ രക്ഷിക്കട്ടെ. ഞങ്ങളുടെ മംഗളകരമായ ജീവിതത്തിന് ഇവയെല്ലാം വിഘ്നങ്ങളാകുമെന്ന് ഞങ്ങൾ എപ്പോഴും ഭയപ്പെടുന്നു. ആയതിനാൽ അവയെല്ലാം ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപത്തിലൂടെ പൂർണ്ണമായും നശിപ്പിക്കപ്പെടട്ടെ. എല്ലാ തരത്തിലുള്ള പാപങ്ങളിൽ നിന്നും എല്ലാറ്റിൽ നിന്നും മുക്തനാകാനായിട്ട് എന്താണ് പറയുന്നത്? മുക്തി ലഭിക്കുവാനായിട്ട് ഭഗവാന്റെ നാമ രൂപ ഗുണ ലീലകളൊക്കെ അല്ലെ, ഇതൊക്കെ നമുക്ക് എപ്പോഴും ഭഗവാന്റെ നാമം ജപിക്കുവാനും ഭഗവാന്റെ രൂപത്തെ ഓർക്കാനും അല്ലെ, ഭഗവാന്റെ ഗുണങ്ങളെ പറ്റിയിട്ട് കീർത്തിക്കുവാനും അങ്ങനെ എല്ലാം കൊണ്ടും സാധിക്കട്ടെ അല്ലെ. നമ്മുടെ ഭക്തി സേവനങ്ങളെ കുറിച്ചിട്ട് പറയുമ്പോൾ ശ്രവണം, കീർത്തനം, സ്മരണം അല്ലെ പ്രധാനപ്പെട്ടതാണ്. ഭഗവാനെ കുറിച്ച് കേൾക്കുക, ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാനെ കുറിച്ചിട്ട് ഭഗവാന്റെ സംബന്ധിച്ചുള്ള ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുക, അതുപോലെ ഭഗവാനെ എപ്പോഴും ഓർക്കുക അല്ലെ. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ, ഭക്തി സേവനങ്ങളൊക്കെ ചെയ്യാൻ ഭഗവാന്റെ നാമ രൂപ ഗുണ ലീലകളെ കുറിച്ചിട്ടൊക്കെ ഓർക്കാനും, ഭഗവാനെ കുറിച്ച് ഓർക്കാനും, ഭഗവാന്റെ ലീലകൾ കേൾക്കാനും ഒക്കെ സാധിക്കട്ടെ. അങ്ങനെ എന്താണ്, എല്ലാ പാപങ്ങളിൽ നിന്നും മോചിതരായി തീരട്ടെ എന്നാണ് പ്രത്യേകിച്ചും ഇവിടെ എടുത്തു പറയുന്നു ഭഗവാന്റെ തിരുനാമം അല്ലെ, ഞങ്ങളുടെ മംഗളകരമായ ജീവിതത്തിന് ഇവയെല്ലാം വിഘ്നങ്ങളാകുന്ന ഞങ്ങളെ, അതിനാൽ അവയെല്ലാം ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപത്തിലൂടെ പൂർണ്ണമായും നശിപ്പിക്കപ്പെടട്ടെ. എല്ലാ പാപങ്ങളും എല്ലാം ഇല്ലാതാക്കാനായിട്ട് ആ ഭഗവാന്റെ തിരുനാമ ജപം കൊണ്ട് സാധിക്കും. 29ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗരുഡോ ഭഗവാൻ സ്തോപശ്ചന്ദോ മയ പ്രഭു രക്ഷത്വശേഷകൃച്ഛേഭ്യോ വിശ്വക്സേന സ്വനാമപി. ഗരുഡോ ഭഗവാൻ സ്തോപശ്ചന്ദോ മയ പ്രഭു രക്ഷത്വശേഷകൃച്ഛേഭ്യോ വിശ്വക്സേന സ്വനാമപി. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗരുഡോ ഭഗവാൻ സ്തോപശ്ചന്ദോ മയ പ്രഭു രക്ഷത്വശേഷകൃച്ഛേഭ്യോ വിശ്വക്സേന സ്വനാമപി. വിഷ്ണു ഭഗവാന്റെ വാഹനമായ ഗരുഡൻ ഏറ്റവും ആരാധ്യർഹനാണ്. എന്തുകൊണ്ടെന്നാൽ അദ്ദേഹം പരമോന്നതനായ ഭഗവാനോളം തന്നെ ശക്തനാണ്. അദ്ദേഹം വേദങ്ങളുടെ മൂർത്തതയും മുഖ്യ ശ്ലോകങ്ങളാൽ ആരാധിക്കപ്പെടുന്നവരുമാണ്. അദ്ദേഹം ആപൽക്കരമായ എല്ലാ അവസ്ഥകളിൽ നിന്നും നമ്മളെ രക്ഷിക്കട്ടെ. പരമദിവ്യാത്ത കൃഷ്ണനായ രക്ഷിക്കട്ടെ. വിശ്വക്സേന ഭഗവാനും അദ്ദേഹത്തിന്റെ ദിവ്യനാമങ്ങളിൽ എല്ലാ ആപത്തുകളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കട്ടെ.
30-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവാപത്യോ ഹരേർനാമരൂപായാനായുധാനിന ബുദ്ധീന്ദ്രിയമനഃപ്രാണാൻ പാണ്ഡുപാർഷദഭൂഷണഃ. സർവാപത്യോ ഹരേർനാമ രൂപായാനായുധാനിന ബുദ്ധീന്ദ്രിയമനഃപ്രാണാൻ പാണ്ഡുപാർഷദഭൂഷണഃ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവാപത്യോ ഹരേർനാമരൂപായാനായുധാനിനഃ ബുദ്ധീന്ദ്രിയമനഃപ്രാണാൻ പാണ്ഡുപാർഷദഭൂഷണഃ. ഹരേ കൃഷ്ണ. പരമദിവ്യോത്തപുരുഷനായ ഭഗവാനെ സന്തത സഹചാരികളെ പോലെ അലങ്കരിക്കുന്ന അദ്ദേഹത്തിന്റെ ദിവ്യനാമങ്ങളും അതീന്ദ്രിയ രൂപങ്ങളും വാഹനങ്ങളും ആയുധങ്ങളും ഞങ്ങളുടെ ബുദ്ധിയെയും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും പ്രാണവായുവിനെയും എല്ലാവിധ വിപത്തുകളിൽ നിന്നും രക്ഷിക്കട്ടെ. ഭാവാർത്ഥമേ ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ്. ഭഗവാന്റെ അതീന്ദ്രിയമായ ദിവ്യോത്തമ രൂപത്തിന് അനവധി അനുചരന്മാരുണ്ട്. അദ്ദേഹത്തിന്റെ ആയുധങ്ങളും വാഹനവും അവയിൽ ഉൾപ്പെടും. ആധ്യാത്മിക ലോകത്ത് ഒന്നും ഭൗതികമല്ല. വാൾ, വില്ല്, ഗദ, ചക്രം തുടങ്ങി അദ്ദേഹത്തിന്റെ വ്യക്തിഗത ശരീരത്തെ അലങ്കരിക്കുന്നത് എന്തും ആധ്യാത്മിക ജീവശക്തിയാണ്. അതുകൊണ്ട് ഭഗവാൻ അദ്വൈജ്ഞാനം എന്ന് വിളിക്കപ്പെടുന്നു. അദ്ദേഹത്തിന്റെ നാമങ്ങൾ, രൂപങ്ങൾ, ഗുണങ്ങൾ, ആയുധങ്ങൾ ആദിയായവയൊന്നും അദ്ദേഹത്തിൽ നിന്നും വിഭിന്നമല്ലെന്ന് ഇത് ധ്വനിപ്പിക്കുന്നു. അദ്ദേഹവുമായി ബന്ധപ്പെട്ടതെല്ലാം ആധ്യാത്മിക അസ്തിത്വമുള്ളവയാണ്. അവയെല്ലാം വിവിധ ആധ്യാത്മിക രൂപങ്ങളിൽ ഭഗവാന്റെ സേവനങ്ങളിൽ ഒഴുകിയിരിക്കുന്നു. മുപ്പത്തിയൊന്നാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. യദാ ഹി ഭഗവാനേവ വസ്തുതഃ സദസച്ചയത് സത്യേനാനേന ന സർവേ യാന്തു നാശമുപദ്രവഃ. യദാ ഹി ഭഗവാനേവ വസ്തുതഃ സദസച്ചയത് സത്യേനാനേന ന സർവേ യാന്തു നാശമുപദ്രവഃ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. യദാ ഹി ഭഗവാനേവ വസ്തുതഃ സദസച്ചയത് സത്യേനാനേന ന സർവേ യാന്തു നാശമുപദ്രവഃ. ഹരേ കൃഷ്ണ. സൂക്ഷ്മവും സ്ഥൂലവുമായ ലൗകിക ആവിഷ്കാരം ഭൗതികമാണെങ്കിലും അത് പരമദിവ്യോത്തപുരുഷനായ ഭഗവാനിൽ നിന്നും അഭിന്നമാണ്. എന്തുകൊണ്ടെന്നാൽ ആത്യന്തികമായി അദ്ദേഹമാണ് എല്ലാ കാരണങ്ങളുടെയും കാരണം. വാസ്തവത്തിൽ കാരണവും ഫലവും ഒന്നു തന്നെയാണ്. എന്തുകൊണ്ടെന്നാൽ കാരണം ഫലത്തിൽ നിക്ഷിപ്തമാണ്. ആകയാൽ നിരപേക്ഷ സത്യത്തിന് പരമദിവ്യോത്തപുരുഷനായ ഭഗവാനെ അദ്ദേഹത്തിന്റെ ഏതെങ്കിലും ഒരു ശക്തിയുടെ ഭാഗം കൊണ്ട് മാത്രം ഞങ്ങളുടെ ആപത്തുകൾ ഇല്ലാതാക്കാൻ കഴിയും. 32-33 ശ്ലോകങ്ങൾ ഒരുമിച്ചാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥൈകാത്മ്യാനുഭാവാനാം വികൽപാരഹിതസ്വയം ഭൂഷണായുധലിംഗാഖ്യാതേ ശക്തി സമായയാ.
യഥൈകാത്മ്യാനുഭാവാനാം വികൽപാരഹിത സ്വയം ഭൂഷണായുധലിംഗാഖ്യാദത്തെ ശക്തി സമായയാ തേനൈവ സത്യമാനേന സർവജ്ഞോ ഭഗവാൻ ഹരി പാതു സർവേ സ്വരൂപേർണ സദാ സർവത്ര സർവഗഃ. നമുക്ക് തിരിച്ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥൈകാത്മ്യാനുഭാവാനാം വികൽപാരഹിത സ്വയം ഭൂഷണായുധലിംഗാഖ്യാദത്തെ ശക്തി സമായയാ തേനൈവ സത്യമാനേന സർവജ്ഞോ ഭഗവാൻ ഹരി സാധു സർവേ സ്വരൂപേർണ സദാ സർവത്ര സർവഗഃ. പരമദിവ്യോത്തപുരുഷനായ ഭഗവാൻ ജീവസത്തകൾ, ഭൗതിക ശക്തി, ആധ്യാത്മിക ശക്തി, സമഗ്ര സൃഷ്ടി എന്നിവയെല്ലാം വ്യതിരിക്തമായ അസ്തിത്വങ്ങളാണ്. ആത്യന്തികമായ വിശകലനത്തിൽ എങ്ങനെ തന്നെ ആയാലും ഇവയെല്ലാം ചേർന്ന് പരമോന്നതമായ ഒന്നാകുന്നു. ദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ആയതിനാൽ ആധ്യാത്മികമായി ഔന്നത്യം പ്രാപിച്ചവർ നാനാത്വത്തിൽ ഏകത്വം ദർശിക്കുന്നു. ഇത്തരം ശ്രേഷ്ഠരായ വ്യക്തികൾക്ക് ഭഗവാന്റെ ശാരീരിക അലങ്കാരങ്ങൾ, നാമം, യശസ്, അദ്ദേഹത്തിന്റെ സവിശേഷതകളും രൂപങ്ങളും കരങ്ങളിലെ ആയുധങ്ങളുമെല്ലാം അവിടുത്തെ ശക്തിയുടെ ആവിഷ്കാരങ്ങളാണ്. അവരുടെ ഉന്നതമായ ആധ്യാത്മിക ഗ്രാഹ്യത്തിനനുസരിച്ച് വിവിധ രൂപങ്ങളിൽ പ്രത്യക്ഷനാകുന്ന സർവശക്തനായ ഭഗവാൻ എല്ലായിടത്തും സന്നിഹിതനാണ്. അദ്ദേഹം എല്ലായ്പ്പോഴും ഞങ്ങളെ എല്ലാ അത്യാപത്തുകളിൽ നിന്നും കൊടും ദുരിതങ്ങളിൽ നിന്നും രക്ഷിക്കട്ടെ. ഭാവാർത്ഥം എസ് ഭക്തിവേദാന്ത സ്വാമിയുടെ പ്രഭുപാദിച്ചു. ആധ്യാത്മിക ജ്ഞാനത്തിൽ ഉന്നതമായ ഉണർവുള്ള ഒരു വ്യക്തിക്ക് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ഒഴികെ ഒന്നിനും അസ്തിത്വമില്ലെന്ന് അറിയാം. ഭഗവത്ഗീത 9:4 ഇത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇവിടെ ഭഗവാൻ കൃഷ്ണൻ പറയുന്നു, മായാതതമിതം സർവം, നാം കാണുന്നതെല്ലാം അവിടുത്തെ ശക്തിയുടെ ഒരു വിസ്തരണമാണ്. ഇതിന്റെ ധ്വനി വിഷ്ണു പുരാണത്തിലും 1:22-52 ഇങ്ങനെ സ്ഥിരീകരിച്ചു. ഏകദേശ സ്ഥിതസ്യാഗ്നേർ ജ്യോത്സ്നാ വിസ്താരണീയതാ പരസ്യ ബ്രഹ്മണ ശക്തിസ്തദേതം അഖിലം ജഗത്. ഒരു സ്ഥലത്ത് നിലകൊള്ളുന്ന അഗ്നിക്ക് അതിന്റെ താപവും പ്രകാശവും എല്ലായിടത്തും വ്യാപിപ്പിക്കുവാൻ കഴിയുന്നത് പോലെ സർവശക്തനായ ഭഗവാൻ, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ തന്റെ ആധ്യാത്മിക ലോകങ്ങളിലാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിലും സ്വയം എല്ലായിടത്തും ആധ്യാത്മിക ലോകത്തും ഭൗതിക ലോകത്തും അദ്ദേഹത്തിന്റെ വിഭിന്നങ്ങളായ ശക്തികളാൽ വിസ്തരിക്കുന്നു. കാരണവും ഫലവും പരമോന്നതനായ ഭഗവാൻ തന്നെ ആകയാൽ കാരണത്തിനും ഫലത്തിനും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. പരിണിതഫലമായി ഭഗവാന്റെ ആഭരണങ്ങളും ആയുധങ്ങളും അദ്ദേഹത്തിന്റെ ആധ്യാത്മിക ശക്തിയുടെ വിസ്തരണങ്ങളാകിയാൽ അദ്ദേഹത്തിൽ നിന്നും വിഭിന്നമല്ല. ഭഗവാനും അദ്ദേഹത്തിന്റെ നാനാവിധ ശക്തികളും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. പത്മപുരാണത്തിൽ ഇത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. നാമചിന്താമണി കൃഷ്ണ ചൈതന്യരസ വിഗ്രഹ പൂർണ്ണശുദ്ധോ നിത്യമുക്തോ അഭിന്നത്വാൻ നാമനാമിനഹോ. നാമചിന്താമണി കൃഷ്ണ ചൈതന്യരസ വിഗ്രഹ പൂർണ്ണശുദ്ധോ നിത്യമുക്തോ അഭിന്നത്വാൻ നാമനാമിനഹോ. ഭഗവാന്റെ ദിവ്യനാമം പൂർണ്ണമായും ഭഗവാനിൽ നിന്നും അനന്യമാണ്. ഭാഗികമായല്ല. പൂർണ്ണം എന്ന വാക്കിന്റെ അർത്ഥം മുഴുവനായും എന്നാണ്. ഭഗവാൻ സർവശക്തനും സർവജ്ഞനുമാണ്. അതുപോലെ അദ്ദേഹത്തിന്റെ നാമരൂപ ഗുണങ്ങളും അനുസാരികളും അദ്ദേഹവുമായി ബന്ധപ്പെട്ട എല്ലാം തന്നെയും പൂർണ്ണവും പരിശുദ്ധവും ശാശ്വതവും ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും മുക്തവുമാണ്. ഭഗവാന്റെ ആഭരണങ്ങളെയും വാഹനങ്ങളെയും ഭജിക്കുന്നത് തെറ്റല്ല.
കാരണം അവയെല്ലാം ഭഗവാനോളം തന്നെ ഉത്തമങ്ങളാണ്. ഭഗവാൻ സർവവ്യാപിയായതിനാൽ അദ്ദേഹം എല്ലാം അദ്ദേഹത്തിൽ നിലനിൽക്കുന്നു. അതുകൊണ്ട് ഭഗവാന്റെ ആഭരണങ്ങളെയോ ആയുധങ്ങളെയോ ആരാധിക്കുന്നതും ഭഗവാനെ ആരാധിക്കുന്നത് പോലെ തന്നെ ശക്തമാണ്. മായാവാദികൾ ഭഗവാന്റെ രൂപത്തെ അംഗീകരിക്കുവാൻ വിസമ്മതിക്കുന്നു, അഥവാ ഭഗവാന്റെ രൂപം മായയാണെന്ന് മിഥ്യയാണെന്ന് പറയുന്നു. ഇത് അസ്വീകാര്യമാണെന്ന് ഒരുവൻ വളരെ ശ്രദ്ധാപൂർവം ഓർമ്മിച്ചിരിക്കണം. ഭഗവാന്റെ മൂലരൂപവും അവ്യക്തിഗത വിസ്തരണവും ഒന്നു തന്നെയാണെങ്കിലും അദ്ദേഹം തന്റെ രൂപവും ഗുണങ്ങളും ധാമവും ശാശ്വതമായി നിലനിർത്തുന്നു. അതുകൊണ്ട് ഈ പ്രാർത്ഥന പറയുന്നു, പാതു സർവേ സ്വരൂപേർണ സദാ സർവത്ര സർവഗഃ. സർവവ്യാപിയായ ഭഗവാൻ അദ്ദേഹത്തിന്റെ നാനാരൂപങ്ങളിൽ ഞങ്ങളെ എല്ലായിടത്തും സംരക്ഷിക്കട്ടെ. ഭഗവാൻ അദ്ദേഹത്തിന്റെ നാമരൂപ ഗുണങ്ങളാലും സവിശേഷതകളാലും അനുസാരികളാലും എല്ലായിടത്തും സന്നിഹിതനാണ്. അവയ്ക്കെല്ലാം ഭക്തന്മാരെ രക്ഷിക്കുവാൻ തുല്യ ശക്തിയുണ്ട്. ചില മധ്വാചാര്യർ ഇത് താഴെ പറയും പോലെ വിശദീകരിച്ചിരിക്കുന്നു. ഏക ഏവ പരോ വിഷ്ണുർ ഭൂഷാ ഹേതി തജേഷ് അജഃ തത് ശക്തി പ്രദത്വേന സ്വയം ഏവ വ്യവസ്ഥിതഃ സത്യേനാനേന മാം ദേവ പാതു സർവേശ്വരോ ഹരി. 34-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. വിദുഷുദിഷു ദ്വമദസ്സമന്ദാ ദന്തർബഹിർഭഗവാൻ നാരസിംഹഃ പ്രഹാപയം ലോകഭയം സ്വനേന സ്വതേജസാഗ്രസ്ത സമസ്തതേജഃ. വിദിഷുദിഷൂർധ്വമദസ്സമന്ദ അന്തർബഹിർഭഗവാൻ നാരസിംഹഃ പ്രഹാപയം ലോകഭയം സ്വനേന സ്വദേശസാഗ്രസ്തം സമസ്തതേജഃ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിദുഷുദിഷൂർധ്വമദസ്സമന്ദാത് അന്തർബഹിർഭഗവാൻ നാരസിംഹഃ പ്രഹാപയം ലോകഭയം സ്വനേന സ്വതേജസാഗ്രസ്ത സമസ്തതേജഃ. കൈ ഉയർത്തിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, വേഗത്തിൽ ചൊല്ലിക്കോ. ശ്രീരഞ്ജിൽ മതി ചൊല്ലിക്കൊള്ളു. മതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിദിക്ഷു ദിക്ഷൂർത്ഥമദസമന്താത് അന്തർബഹിർഭഗവാൻ നാരസിംഹ പ്രഹാപയം ലോകഭയം സ്വനേന സ്വതേജസാഗ്രസ്ത സമസ്തതേജാ. നമുക്കതിന്റെ വിവർത്തനം നോക്കാം. പ്രഹ്ലാദ് മഹാരാജാവ് നരസിംഹ ഭഗവാന്റെ ദിവ്യനാമം വളരെ ഉറക്കെ ജപിച്ചു. സ്വന്തം ഭക്തനായ പ്രഹ്ലാദ് മഹാരാജാവിന് വേണ്ടി ഗർജിക്കുന്ന നരസിംഹ ഭഗവാൻ ബലിഷ്ഠരായ നേതാക്കൾ എല്ലാ ദിശകളിൽ നിന്നും വിഷം, ആയുധം, ജലം, അഗ്നി, വായു മുതലായവയിലൂടെ ഉയർത്തുന്ന ഭയത്തിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കട്ടെ. അവരുടെ സ്വാധീനത്തെ ഭഗവാൻ അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ സ്വാധീനത്താൽ ഗ്രസിക്കട്ടെ. എല്ലാ ദിക്കുകളിലും എല്ലാ മൂലകളിലും മുകളിലെയും താഴെയും അകത്തും പുറത്തും നരസിംഹ ഭഗവാൻ ഞങ്ങളെ രക്ഷിക്കട്ടെ. ഇപ്പോൾ നരസിംഹ ഭഗവാനോട് രണ്ടാമത് വീണ്ടും ഇപ്പോൾ പ്രാർത്ഥന നടത്തുകയാണ്. നേരത്തെ നമ്മൾ വിവിധ അവതാരങ്ങളെ കുറിച്ചിട്ട് പറയുന്നത് അല്ലെ, അവതാരങ്ങൾ രക്ഷിക്കട്ടെ എന്നും മത്സ്യം, കൂർമ്മം, വരാഹം ഇങ്ങനെ പറയുമ്പോഴും നരസിംഹത്തെ പറഞ്ഞു അല്ലെ. വീണ്ടും നരസിംഹ ഭഗവാനെ തന്നെ പറയുകയാണ്.
എന്താണ്? പ്രഹ്ലാദ് മഹാരാജാവ് നരസിംഹ ഭഗവാന്റെ ദിവ്യനാമം വളരെ ഉറക്കെ ജപിച്ചു അല്ലെ. ഭഗവാന്റെ നാമം ജപിക്കുക മാത്രമാണ് ചെയ്തത് അല്ലെ. പ്രഹ്ലാദ് മഹാരാജാവിനെ എല്ലാ ആപത്തിൽ നിന്നും ഭഗവാൻ സംരക്ഷിക്കുകയുണ്ടായി അല്ലെ. അപ്പോ അതുപോലെ ഞങ്ങളെ എല്ലാ ദിശകളിൽ നിന്നും മുകളിൽ നിന്നും താഴെ നിന്നും അകത്തും പുറത്തും എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ആ പ്രഹ്ലാദ് മഹാരാജാവിനെ സംരക്ഷിച്ചതുപോലെ ഞങ്ങളെ നരസിംഹ ഭഗവാൻ സംരക്ഷിക്കട്ടെ എന്നത്. ജഗന്നാഥ് അവന്റെ നരസിംഹ ഭഗവാൻ എടുത്തിട്ട് കൊണ്ടുവന്നിട്ട് നിങ്ങൾക്കൊക്കെ കാണിച്ചു തരാൻ പറ്റുന്നുണ്ട്. കാണിച്ചു കൊടുത്താൽ ഓക്കെ. 35ാമത്തെ ശ്ലോകം അവസാനത്തെ ഈ ശ്ലോകത്തിൽ നമുക്ക് നോക്കാം. പിന്നീട് ഫലശ്രുതി പിന്നീട് വേറെ ക്ലാസ്. ഓം നമോ ഭഗവതേ വാസുദേവായ. മഘവന്നിതമാഖ്യാതം വർമ്മനാരായണാത്മകം വിജേഷ്യസ്യേഞ്ജസായേനാദംശിതോऽസുരയൂഥവാൻ. മഘവന്നിതമാഖ്യാതം വർമ്മനാരായണാത്മകം വിജേഷ്യസഞ്ജസായേനാദംശിതോऽസുരയൂഥവാൻ. നമുക്ക് എല്ലാവർക്കും ഇത് ചൊല്ലാം. ഒരു അവസാനത്തെ ഓം നമോ ഭഗവതേ വാസുദേവായ. മഘവന്നിതമാഖ്യാതം വർമ്മനാരായണാത്മകം വിജേഷ്യസ്യേഞ്ജസായേനാദംശിതോऽസുരയൂഥവാൻ. ഹരേ കൃഷ്ണ. നമുക്ക് ഇതിന്റെ വിവർത്തനം നോക്കാം. വിശ്വരൂപൻ തുടർന്നു, അല്ലയോ ദേവേന്ദ്ര, നാരായണ ഭഗവാനുമായി ബന്ധപ്പെട്ട നിഗൂഢ കവചം ഞാൻ നിനക്ക് വിവരിച്ചു തന്നു കഴിഞ്ഞു. ഈ സംരക്ഷണ കവചം ധരിക്കുന്ന നിനക്ക് നിശ്ചയമായും അസുരന്മാരുടെ നേതാക്കളെ കീഴടക്കാൻ കഴിയും. ഇത്രയും ശ്ലോകങ്ങൾ 12 മുതൽ 35 വരെയുള്ള ആ ശ്ലോകങ്ങൾ എന്താണ്? നാരായണ കവചം അല്ലെ. 34 ശ്ലോകങ്ങൾ 35ാമത്തെ ശ്ലോകത്തിൽ ഇത് പൂർണ്ണമായി എന്ന് പറയുന്നു അല്ലെ. അപ്പോ ഇത്രയും ആ ശ്ലോകങ്ങൾ പ്രാർത്ഥനകൾ നേരത്തെ നമ്മൾ പറഞ്ഞു. ഇതൊരു നാരായണ കവചം 3 ഭാഗങ്ങളായിട്ടാണുള്ളത്. ആദ്യം അതിന്റെ ശുദ്ധിയാക്കുന്നതും അവിടെ ശ്രദ്ധയോടെ ഭഗവാനെ ധ്യാനിക്കുന്നതൊക്കെ ആയിട്ട് അല്ലെ. അതിനുശേഷമാണ് മന്ത്രങ്ങൾ തുടങ്ങുന്നത്. മന്ത്രങ്ങൾ 12 മുതൽ നേരത്തെ പറഞ്ഞ അംഗന്യാസം, കരന്യാസം എന്നൊക്കെ. അപ്പൊ അതിനുശേഷം 12 മുതലാണ് മന്ത്രങ്ങൾ തുടങ്ങുന്നത് അല്ലെ. 12 മുതൽ 34 വരെയുള്ള ആ മന്ത്രം 35 അത് ഇത്രയും പൂർണ്ണമാകുന്നു എന്ന് പറയും. അപ്പൊ പിന്നീട് ഇതിന്റെ ഫലശ്രുതിയെ കുറിച്ചിട്ട് പറയുന്നതാണ്. ഓക്കെ, അത് നമുക്ക് വേറൊരു നാളെ നരസിംഹ ചതുർദശിയാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നീട് നമുക്ക് അതിന്റെ ഫലശ്രുതിയൊക്കെ നോക്കാം കേട്ടോ. ഫലശ്രുതി നമ്മൾ നേരത്തെ വായിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും അത് ഈ പ്രാർത്ഥനയുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്. ഇനി അടുത്ത ഭാഗമായിട്ട് 3ാമത്തെ പാർട്ടായിട്ട് ഫലശ്രുതിയെ കുറിച്ചിട്ടാണ് പറയുന്നത്. കുറച്ച് ശ്ലോകങ്ങൾ മാത്രമേ ഉള്ളൂ. 36 മുതൽ 42 വരെയുള്ള ശ്ലോകങ്ങൾ. ഓക്കെ, അത് നമുക്ക് അന്നേരം അതിന്റെ എടുത്തിട്ടുള്ള ഭാഗങ്ങൾ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം അല്ലെ. ഇതിലും എന്താണ് നരസിംഹ ഭഗവാനെയാണ് പ്രധാനമായിട്ടും പറയുന്നത് അല്ലെ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞു. ഭക്തിയിലുള്ള എല്ലാ തടസ്സങ്ങളും നീക്കാനും ഭക്തന്മാരെപ്പോഴും നരസിംഹ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. ആ നരസിംഹ ഭഗവാനോട് എല്ലാ സംരക്ഷണവും ലഭിക്കുവാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇന്ന് ചെറിയൊരു ആവശ്യമുണ്ട്. അതുകൊണ്ട് ക്ലാസ് ഇവിടെ ചുരുക്കുന്നതാണ്. പിന്നീട് നമുക്ക് നാളെ നരസിംഹ ചതുർദശിയാണ്. അപ്പോൾ സന്ധ്യ വരെ ഫാസ്റ്റിംഗ് ആണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും അത് പറ്റുന്ന രീതിയിൽ എടുക്കുക. ഓക്കെ, ജയാനന്ദ പ്രഭുവിന്റെ ഡിസപ്പറൻസ് ഡേ ആണ്. ജയാനന്ദ പ്രഭു എന്ന് പറയുന്നത് ആ ഡിവോട്ടി പ്രഭുപാദർക്ക് വളരെ പ്രിയപ്പെട്ട ഡിവോട്ടിയാണ്.
രഥയാത്രകളിലൊക്കെ ഇസ്കോണിന്റെ രഥയാത്രകളിലൊക്കെ ആ ജയാനന്ദ പ്രഭുവിന്റെ പിക്ചർ കാണാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. പ്രഭു അതിൽ പറഞ്ഞിട്ടുള്ള നിർദ്ദേശമാണ്. എവിടെ രഥയാത്ര നടത്തുന്നുണ്ടോ അവിടെയൊക്കെ ആ രഥത്തിന്റെ ഉള്ളില് ജയാനന്ദ പ്രഭുവിന്റെ പിക്ചറും ഉണ്ടായിരിക്കണം. അതാണ് ആ ജഗന്നാഥ ഭഗവാന് വേണ്ടിയിട്ട് അതുമായിട്ട് രഥയാത്ര സംഘടിപ്പിച്ചത്. ഇതൊക്കെ എന്താണ് ജയാനന്ദ പ്രഭുവിന്റെ നേതൃത്വത്തിലായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ തിരോഭാവ തിഥിയാണ് ഭഗവാന്റെ തിരിയിലേക്ക് തിരിച്ചു പോയിട്ടുള്ള ആ തിഥിയാണ്. ഓക്കെ, അതുപോലെ നാളെ നരസിംഹ ചതുർദശിയാണ്. സന്ധ്യ വരെ ഉപവാസമാണ്. നമുക്കത് നരസിംഹ ഭഗവാന്റെ കാരുണ്യത്തിനായിട്ട് നാളെ നമുക്ക് നരസിംഹ ഭഗവാനോട് പ്രാർത്ഥിക്കാം. നരസിംഹ ഭഗവാനെ പറ്റിയുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് നാളെ ഡിസ്കസ് ചെയ്യുകയും ചെയ്യാം. പിന്നീട് നമുക്ക് നാരായണ കവചം അതിന്റെ ഫലശ്രുതിയും ബാക്കി ഭാഗങ്ങളും പിന്നീട് വരുന്ന ദിവസം നമുക്ക് നോക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്ന് ചെറിയ ആവശ്യമുണ്ട് ഉടുപ്പിയിൽ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വേഗം ക്ലാസ് നിർത്തുന്നതാണ്. നന്ദി. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയങ്ങളുടെ പിന്നീട് നമുക്ക് വരുന്ന ക്ലാസ്സുകളിൽ ഡിസ്കസ് ചെയ്യാം. വാഞ്ചകൽപതരൂപശ കൃപാസിന്ധുഭ്യേവ ച പതിദാനം ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദകി ജയ.